ടാൻജൻസ് എന്ന ചാപ്റ്ററിലെ 166 പേജിലെ എക്സസൈസിലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. നമുക്ക് നോക്കിക്കോളൂ. അകത്ത് കാണുന്ന ചെറിയ ട്രയാങ്കിൾ ഉണ്ടല്ലോ, ആ ത്രികോണത്തിന്റെ സർക്കിൾ പരിവൃത്തം വരച്ചിട്ടുണ്ട്. ആ പരിവൃത്തത്തിന്റെ ടാൻജൻസ് 3 തൊടുവരകൾ വരച്ച് അത് ചേർത്ത് പുറത്തായിട്ട് ഒരു ത്രികോണം കൂടി വരച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ പ്രൂവ് ചെയ്യാനുള്ളത് എന്താണ്? ആ പുറത്തായിട്ട് കാണുന്ന ത്രികോണവും ഒരു സമഭുജ ത്രികോണമാണ്. അതിനോടൊപ്പം അകത്ത് കാണുന്ന ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ ഇരട്ടിയായിരിക്കും പുറത്തെ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ പാർട്ടിൽ പ്രൂവ് ചെയ്യാനുള്ളത്. നോക്കിക്കേ, ആ പിക്ചർ ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ട്രയാങ്കിളിന്, ഈ കാണുന്ന ട്രയാങ്കിൾസിനൊക്കെ ഒരു പേര് കൊടുക്കാം. അപ്പൊ ഈ പുറത്തെ ട്രയാങ്കിളിന് ഞാൻ ABC എന്ന് പേര് കൊടുക്കുന്നു. അകത്തെ ട്രയാങ്കിളിന് PQR ഈ രീതിയിൽ പേര് കൊടുക്കാം. ഇനി നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ഈ അകത്തെ ട്രയാങ്കിൾ ഉണ്ടല്ലോ, ഈ ട്രയാങ്കിൾ PQR അത് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്, സമഭുജ ത്രികോണമാണ്. സമഭുജ ത്രികോണം ആയതുകൊണ്ട് എന്താണ്, ഇതിന്റെ 3 കോണുകളും എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കുമല്ലോ. അപ്പൊ ഈ കോണുകൾ 3ഉം 60 ഡിഗ്രി വീതമാണ്. ഇനി നമുക്ക് ഈ പുറത്തെ ട്രയാങ്കിൾ ഇക്വിലാറ്ററൽ ആണെന്ന് പ്രൂവ് ചെയ്യണമല്ലോ. പുറത്തെ ത്രികോണവും സമഭുജ ത്രികോണമാണെന്ന് പ്രൂവ് ചെയ്യാന് ഇവിടെ നോക്കിക്ക്, ഇതിൽ നിന്നും കേന്ദ്രത്തിലേക്ക് വരയ്ക്കുക. ഈ ഓരോ മൂലയിൽ നിന്നും, ഓരോ വെർട്ടെക്സിൽ നിന്നും കേന്ദ്രത്തിലേക്ക്, ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് വരയ്ക്കുക. ഇത് സർക്കിൾ ആണല്ലോ. ഈ ത്രികോണത്തിന്റെ പരിവൃത്തമാണ് ഈ പുറത്ത് കാണുന്നത്. അതിന്റെ കേന്ദ്രത്തിലേക്ക് വരച്ചു. അപ്പൊ ഇവിടെ ഒരു കോൺ കിട്ടിയല്ലോ, ഒരു കേന്ദ്രകോൺ കിട്ടിയിരിക്കുന്നു. ഈ കേന്ദ്രകോണിന്റെ അളവ് നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ഇതാ നോക്കിക്കേ, ഈ ചാപത്തിന്റെ ഈ 2 എൻഡിൽ നിന്നും ഈ വൃത്തഭാഗത്തിലേക്ക് വന്നിരിക്കുന്ന കോണിന്റെ അളവ് എത്രയാണ്? 60 ഡിഗ്രി അല്ലേ? ഇവിടെ 60 ഡിഗ്രി ആകുമ്പോൾ ആ കോണിന്റെ അതേ എൻഡിൽ നിന്നും കേന്ദ്രത്തിലേക്ക് വരും. കേന്ദ്രകോണിന്റെ അളവ് എത്രയായിരിക്കും? 60ന്റെ ഇരട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് 120 ഡിഗ്രി വന്നു. അതേപോലെ തന്നെ ഈ വെർട്ടെക്സിൽ നിന്ന് നമുക്കൊന്ന് കേന്ദ്രത്തിലേക്ക് വരയ്ക്കാം. ഇവിടെ നോക്കിക്കേ, ഇത് ജോയിൻ ചെയ്തു. ഇനി നമുക്ക് എന്താണ്, ഇവിടെ നോക്കൂ, ഈ കോൺ R എന്ന് പറയുന്നത്, ഈ കോൺ Rന്റെ 2 എൻഡിൽ നിന്നും കേന്ദ്രത്തിലേക്ക് വരച്ചു. അപ്പൊ ആ കോണിന്റെ അളവ് എത്രയാണ്? ഈ കേന്ദ്രകോണിന്റെ അളവും 60ന്റെ ഇരട്ടി 120 ഡിഗ്രി ആയിരിക്കും. അതേപോലെ ഈ ഭാഗം എത്രയായിരിക്കും? ഇതേ രീതിയിൽ തന്നെ 60ന്റെ ഇരട്ടി 120 ഡിഗ്രി ആയിരിക്കും. ഇനി നോക്കൂ, ഇത് ടാൻജന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. 2 തൊടുവരകളാണ്, ഈ വൃത്തത്തിലേക്ക് വരച്ചിരിക്കുന്ന തൊടുവരകളാണ് ഈ 2 എണ്ണവും. തൊടുവരകൾ തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിളും തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരങ്ങൾ ചേരുമ്പോൾ കിട്ടുന്ന കോണും, അത് തമ്മിലുള്ള പ്രത്യേകത എന്താണ്? അനുപൂരകമായിരിക്കുമല്ലോ. ടാൻജൻസ് തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിളും പോയിന്റ് ഓഫ് ടാൻജൻസിയിലൂടെയുള്ള റേഡിയസ് തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിളും സപ്ലിമെന്ററി ആണ്. അപ്പോൾ ഇവിടെ 120 ആയതുകൊണ്ട് ഈ ആംഗിൾ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. അതേപോലെ ഈ ഭാഗത്തോട്ട് നോക്കിക്കേ, റേഡിയസ് തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിൾ, 2 ആരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിൾ 120 ഡിഗ്രിയാണ്. ആ റേഡിയസിന്റെ അറ്റത്ത് നിന്നും വരച്ച 2 തൊടുവരകൾ, 2 ടാൻജൻസ്, അവ ചേരുമ്പോൾ കിട്ടുന്ന ആംഗിൾ അനുപൂരകമാണ്, സപ്ലിമെന്ററി ആയതുകൊണ്ട് ഇവിടെയും 60 ഡിഗ്രി ആയിരിക്കും. ഇതേ കാരണം കൊണ്ട് തന്നെ ഈ ഭാഗത്ത് നോക്കിക്കേ, ഇവിടെ 120 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കുമല്ലോ. അപ്പൊ ഇവിടെയും 60 ഡിഗ്രി. ഇനി നോക്കൂ, ഈ പുറത്തെ ത്രികോണത്തിന്റെ കോണളവുകൾ നോക്കിക്കേ, 60, 3 കോണുകളും 60 ഡിഗ്രി അല്ലേ കിട്ടിയത്. അപ്പൊ ഈ ത്രികോണം എന്ത് ത്രികോണമായിരിക്കും? ഇതൊരു സമഭുജ ത്രികോണമായിരിക്കും. ട്രയാങ്കിൾ ABC ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിരിക്കും. ഇനി ആ ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് വീണ്ടും എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? ഈ ത്രികോണത്തിന്റെ, ഈ വലിയ ത്രികോണത്തിന്റെ വശത്തിന്റെ നീളം, 3 വശങ്ങളും തുല്യമാണ്. ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് നമ്മൾ പ്രൂവ് ചെയ്തു കഴിഞ്ഞു. അപ്പൊ 3 വശങ്ങളും തുല്യമാണ്. അപ്പൊ വലിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം
ചെറിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളത്തിന്റെ ഇരട്ടിയാണെന്ന് പ്രൂവ് ചെയ്യണം. അതിനെന്താ മാർഗം? അപ്പൊ ഇതുവരെ നമ്മൾ കണ്ടെത്തിയതെന്ന് എഴുതാം. ആംഗിൾ പി ഈക്വൽ ടു ആംഗിൾ ക്യൂ ഈക്വൽ ടു ആംഗിൾ ആർ ഈക്വൽ ടു 60 ഡിഗ്രി. ഇത് നമുക്ക് തന്നിരിക്കുന്നതാണ് അല്ലെ. therefore ആംഗിൾ ഇവിടെ നമുക്ക് O എന്ന് പേര് കൊടുക്കാം. ആംഗിൾ പി ഒ ക്യൂ, ആംഗിൾ പി ഒ ക്യൂ ഈക്വൽ ടു ആംഗിൾ ക്യൂ ഒ ആർ ഈക്വൽ ടു ആംഗിൾ പി ഒ ആർ ഈക്വൽ ടു 120 ഡിഗ്രി. ഈ ആംഗിളിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെ. ഇനി അടുത്തത് നമുക്ക് എന്താണ് കിട്ടിയത്? ഈ രണ്ട് ആംഗിൾ അനുപൂരകങ്ങളാണ്, സപ്ലിമെന്ററി ആണ് അല്ലെ. അപ്പം ആംഗിൾ എ ഈക്വൽ ടു അതേപോലെ ആംഗിൾ ബി ഈക്വൽ ടു ആംഗിൾ സി ഈക്വൽ ടു 60 ഡിഗ്രി. മൂന്ന് ആംഗിളും 60 ഡിഗ്രി ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റുന്നു? ട്രയാംഗിൾ എ ബി സി ഈസ് ആൻ ഇക്വിലാറ്ററൽ ട്രയാംഗിൾ. therefore triangle ABC is an equilateral triangle. ഇനി നോക്കിക്കേ, ഈ രണ്ട് സൈഡ്, ഈ ചെറിയ ട്രയാംഗിളിന്റെ ഈ രണ്ട് സൈഡ് ഈക്വൽ ആണല്ലോ. പി ആറും പി ക്യൂവും ഈക്വൽ ആണ്. അതുകൊണ്ട് ഈ വെർട്ടെക്സിൽ നിന്നും വൃത്തത്തിന്റെ ഈ സർക്കം സർക്കിളിന്റെ സെന്ററിലേക്ക് വരയ്ക്കുന്ന വര, ആ റേഡിയസ് ഈ ആംഗിളിനെ ബൈസെക്ട് ചെയ്യുന്നു, സമഭാഗം ചെയ്യുന്നു അല്ലെ. അപ്പൊ ഈ ചെറിയ കോണുകൾ എത്ര ഡിഗ്രി വീതമായിരിക്കും വരുന്നത്? 30 ഡിഗ്രി വീതമായിരിക്കുമല്ലോ. അപ്പൊ ഈ രണ്ട് ചെറിയ കോണുകളും 30 ഡിഗ്രി വീതം വരുന്നു. ഈ രണ്ട് സൈഡും ഈക്വൽ ആയതുകൊണ്ടാണ്. അങ്ങനെ ഈക്വൽ ആകുമ്പോൾ സെന്ററിലേക്ക് വരയ്ക്കുകയാണെങ്കിൽ ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. ഇനി നോക്കിക്കേ, ഇവിടെ നമ്മൾ പഠിച്ചതാണ് ടാൻജന്റും പോയിന്റ് ഓഫ് ടാൻജൻസിയിലൂടെയുള്ള റേഡിയസും എങ്ങനെയായിരിക്കും? പെർപെൻഡിക്കുലർ ആയിരിക്കുമല്ലോ. തൊടുവരയും തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരവും പരസ്പരം ലംബമാണ്. അപ്പൊ ഈ ആംഗിൾ മൊത്തം എത്ര ഡിഗ്രി ഉണ്ട്? 90 ഡിഗ്രി ഉണ്ട്. ഈ ചെറിയ കോൺ 30 ഡിഗ്രി അല്ലേ, ഇത് മൊത്തം 90 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എ പി ആർ എത്രയായിരിക്കും? 90യിൽ നിന്നും ആ 30 അങ്ങ് മൈനസ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ആദ്യം കിട്ടിയത് എന്താണ്? ആംഗിൾ ആർ പി ഒ. ആംഗിൾ ആർ പി ഒ ഈക്വൽ ടു 60/2 ഈക്വൽ ടു 30 ഡിഗ്രി. ഈ ചെറിയ ആംഗിൾ 30 ഡിഗ്രിയാണ്. കോൺ ആർ പി ഒ എന്ന് പറയുന്നത് 30 ഡിഗ്രി. നോക്കിക്കേ, അടുത്ത് നമുക്ക് കിട്ടിയത് എന്താണ്? ആംഗിൾ എ പി ഒ. ആംഗിൾ എ പി ഒ ഈക്വൽ ടു 90 ഡിഗ്രി. അതിന്റെ കാരണം എന്താണ്? തൊടുവരയും തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരവും, അത് 90 ഡിഗ്രിയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ ഈ കോൺ കിട്ടുമല്ലോ. ഏതാണ്? ആംഗിൾ എ പി ആർ. എ പി ആർ ഈക്വൽ ടു 90 മൈനസ് 30 ഈക്വൽ ടു 60 ഡിഗ്രി എന്ന് കിട്ടി. അപ്പൊ ഈ ഭാഗത്ത് 60 ഡിഗ്രി കിട്ടി, ഇവിടെ 60 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു ആംഗിൾ കൂടിയല്ലേ ഉള്ളൂ. നോക്കിക്കേ, ആംഗിൾ എ ആർ പി. ഈ ട്രയാംഗിളിനകത്ത്, ഈ വെളിയിലുള്ള ഈ ട്രയാംഗിളിനകത്ത് ഈ ആംഗിൾ നോക്കിക്കേ, ആംഗിൾ എ ആർ പി ഈക്വൽ ടു എത്രയാണ്? 180യിൽ നിന്നും 60യും കൂടെ മൈനസ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ എത്രയായിരിക്കും? 60 ഡിഗ്രി. അപ്പൊ ഈ മൂന്ന് ആംഗിളും 60 ഡിഗ്രി കിട്ടിയല്ലോ. മൂന്ന് ആംഗിളും 60 ഡിഗ്രി കിട്ടി. അപ്പൊ ഈ എ പി ആർ എന്ന് പറയുന്നത് എങ്ങനെയുള്ള ട്രയാംഗിൾ ആണ്? മൂന്ന് ആംഗിളും 60 ഡിഗ്രി ആയതുകൊണ്ട് ട്രയാംഗിൾ എ പി ആർ. ട്രയാംഗിൾ എ പി ആർ എങ്ങനെയുള്ളതാണ്? ഇക്വിലാറ്ററൽ ട്രയാംഗിൾ ആണ്, ഒരു സമഭുജ ത്രികോണമാണ് അല്ലെ. മൂന്ന് കോണുകളും 60 ഡിഗ്രി വീതം കിട്ടി. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ഭാഗത്തും ചെയ്യാമല്ലോ. എന്താണ് കിട്ടുന്നത്? ട്രയാംഗിൾ സി ക്യു ആർ ഇക്വിലാറ്ററൽ ആണെന്ന് കിട്ടും അല്ലെ. അപ്പം ട്രയാംഗിൾ സി ക്യു ആർ ഇക്വിലാറ്ററൽ ആണ്, അതും സമഭുജ ത്രികോണമാണ്. അടുത്തതോ ട്രയാംഗിൾ പി ബി ക്യു. ട്രയാംഗിൾ പി ബി ക്യൂവും ഇക്വിലാറ്ററൽ ആണ്. പി ബി ക്യൂവും ഒരു സമഭുജ ത്രികോണമാണ്. അപ്പൊ നമുക്ക് കിട്ടിയത് എന്താണ്? ഈ മൂന്ന് ചെറിയ ട്രയാംഗിൾസ്
വെളിയിലുള്ള ഈ 3 ചെറിയ ചെറിയ ട്രയാങ്കിൾസ് ഏതൊക്കെയാണ്? ട്രയാങ്കിൾ എ പി ആർ, ട്രയാങ്കിൾ സി ക്യു ആർ, ട്രയാങ്കിൾ പി ബി ക്യു. ഈ 3 ത്രികോണങ്ങളും സമഭുജ ത്രികോണങ്ങളാണ്. 3 ട്രയാങ്കിൾസും ഇക്വിലാറ്ററലാണ്. അതുകൊണ്ട് എന്താ? അതിന്റെ 3 സൈഡ്സും ഈക്വൽ ആയിരിക്കുമല്ലോ. എ പി ഈക്വൽ ടു പി ആർ ഈക്വൽ ടു എ ആർ ആയിരിക്കും അല്ലെ? ഇവിടെ ഇത് ഇക്വിലാറ്ററിൽ നിന്നല്ലേ കിട്ടിയത്. എ പിയും പി ആറും എ ആറും ഈക്വൽ ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് പി ആർ ഈക്വൽ ടു എ ആർ മാത്രം എടുക്കാം. പി ആർ ഈക്വൽ ടു എ ആർ. ഇവിടെ പി ക്യു ആറും ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണല്ലോ. അത് നമുക്ക് തന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് പി ആർ എന്ന് പറയുന്നത് ഏതിന് ഈക്വൽ ആണ്? ക്യു ആറിനും ഈക്വൽ ആയിരിക്കുമല്ലോ. അപ്പൊ പി ആർ ഈക്വൽ ടു എ ആർ ഈക്വൽ ടു ക്യു ആർ എന്ന് കിട്ടുന്നു. ഇനി ഇവിടെ നോക്കിക്കേ, സി ക്യു ആറും ഇക്വിലാറ്ററൽ ആണെന്ന് നമുക്ക് കിട്ടിയില്ലേ. അതുകൊണ്ട് ക്യു ആർ ഏതിന് ഈക്വൽ ആണ്? സി ആറിന് ഈക്വൽ ആണ്. ഈക്വൽ ടു സി ആർ എന്ന് കിട്ടി. ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? പി ആർ ഈക്വൽ ടു എ ആർ ഈക്വൽ ടു സി ആർ എന്ന് കിട്ടി അല്ലെ? പി ആർ ഈക്വൽ ടു എ ആർ ഈക്വൽ ടു സി ആർ എന്ന് കിട്ടി. ഈ 3 ലെങ്തും ഈക്വൽ ആണെന്ന് കിട്ടി. അപ്പൊ നമുക്ക് കിട്ടിയത് എന്താ? പി ആർ ഈക്വൽ ടു എ ആർ ഈക്വൽ ടു സി ആർ അല്ലെ? പി ആർ എന്ന് പറയുന്നത് എ ആറിനും സി ആറിനും ഈക്വൽ ആണ്. ഇനി ഈ വലിയ ത്രികോണത്തിന്റെ ഒരു വശം ഏതാണ്? എ സി ആണല്ലോ. എ സി ഈക്വൽ ടു, എ സി എന്ന് പറയുന്നത് എ ആർ പ്ലസ് സി ആർ അല്ലേ? എ ആർ പ്ലസ് സി ആർ ആണ്. ഈക്വൽ ടു എ ആറിന്റെ പകരം നമുക്ക് എന്ത് എഴുതാം? പി ആർ എന്ന് എഴുതാമല്ലോ. പി ആർ പ്ലസ് സി ആറിന്റെ പകരവും എന്ത് എഴുതാം? പി ആർ എന്ന് തന്നെ എഴുതാം. പ്ലസ് പി ആർ ഈക്വൽ ടു 2 പ്രാവശ്യം പി ആറിന്റെ നീളം 2 പി ആർ. ഇതാണല്ലോ നമുക്ക് തെളിയിക്കാനുള്ളത്. വലിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം ചെറിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളത്തിന്റെ 2 മടങ്ങാണ്. വലിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം ചെറിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളത്തിന്റെ ഇരട്ടിയായിരിക്കും. അപ്പൊ ഈ 2 കാര്യങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ പാർട്ടിൽ തെളിയിക്കാനുള്ളത്. ആദ്യം ഏതായിരുന്നു? ഈ വലിയ ത്രികോണം ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ, ഒരു സമഭുജ ത്രികോണമാണെന്ന് തെളിയിക്കുക. അത് നമ്മൾ ആദ്യം തെളിയിച്ചു. അടുത്തത് എന്താണ്? ഈ വലിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം ചെറിയ ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളത്തിന്റെ ഇരട്ടിയാണ്. അത് നമ്മൾ ഇപ്പൊ തെളിയിച്ചു. ഇനി ആ ക്വസ്റ്റ്യന്റെ സെക്കൻഡ് പാർട്ട് എന്താണ്? ഈ പിക്ചർ തന്നെ സ്മോളർ ട്രയാങ്കിളിന്റെ സൈഡ്സ് 3 സെന്റിമീറ്റേഴ്സ് ആയിട്ട് വരുന്ന രീതിയിൽ ഈ പിക്ചർ വരയ്ക്കാനാ പറഞ്ഞിരിക്കുന്നത്. നമുക്കതൊരു എളുപ്പമാർഗത്തിൽ തന്നെ വരയ്ക്കാവേ. ആദ്യം നമുക്ക് ആ ലാർജർ ട്രയാങ്കിൾ തന്നെ വരയ്ക്കാം. ഇപ്പൊ സ്മോളറിന് 3 സെന്റിമീറ്റർ ആകുമ്പോൾ ലാർജർ ട്രയാങ്കിളിന് എത്രയായിരിക്കും സൈഡ്സ് വരുന്നത്? അതിന്റെ ഇരട്ടി ആയിരിക്കുമല്ലോ. നമ്മൾ പ്രൂവ് ചെയ്തതല്ലേ. 6 സെന്റിമീറ്റർ സൈഡ്സിന്റെ ലെങ്ത് വരുന്ന ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആദ്യം വരയ്ക്കാം. ഇതിന്റെ മിഡ് പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്തേക്കുക. ആറ് സെന്റിമീറ്റർ കോമ്പസിലും എടുത്ത് ഇതിന്റെ 2 എൻഡിലും കുത്തി ആർക്ക് വരയ്ക്കുക. ഇത് ജോയിൻ ചെയ്യുക. ഇതിന്റെയും മിഡ് പോയിന്റ് മാർക്ക് ചെയ്തേക്കുക. മൂന്നാമത്തെ സൈഡും ജോയിൻ ചെയ്ത് അതിന്റെയും മിഡ് പോയിന്റ് മാർക്ക് ചെയ്യുക. ഇനി ഇതിന്റെ മിഡ് പോയിന്റ്സ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അത് തമ്മിൽ ജോയിൻ ചെയ്യുക. ഇപ്പൊ നമുക്ക് ആ 2 ട്രയാങ്കിൾസിന്റെ പിക്ചർ കിട്ടിയല്ലോ. ഇനി ആ സർക്കിൾ വരയ്ക്കണം. അതിന് ഈ 2 പോയിന്റ്സ് ഇല്ലേ, ഇത് തമ്മിലൊന്ന് ഒരു ഡോട്ടഡ് ലൈൻ വെച്ച് ജോയിൻ ചെയ്യാം. അതേപോലെ ഈ 2 പോയിന്റ്സും ചെറുതായിട്ടൊന്ന് ജോയിൻ ചെയ്യാം.
ഈ 2 ലൈനും കൂടി ഇവിടെ ജോയിൻ ചെയ്തേക്കുന്ന കണ്ടോ, ഈ പോയിന്റ് ആയിരിക്കും ആ സർക്കിളിന്റെ സെന്റർ. എന്ന് വെച്ചാൽ ഈ ചെറിയ ട്രയാങ്കിളിന്റെ സർക്കിളിന്റെ സെന്റർ. ഈ പോയിന്റ് സെന്റർ ആക്കി ആ ചെറിയ ട്രയാങ്കിളിന്റെ ഏതെങ്കിലും ഒരു വെർട്ടെക്സ് വരെയുള്ള നീളം ആരമായിട്ടെടുത്ത് സർക്കിള് വരച്ചേക്കുക. സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ വരയ്ക്കേണ്ട പിക്ചർ. ഈ ചെറിയ ട്രയാങ്കിളിന്റെ സൈഡ്സ് 3 സെന്റിമീറ്റർ ആയിരിക്കും. വലിയ ട്രയാങ്കിളിന്റെ ഒരു സൈഡിന്റെ നീളം 6 സെന്റിമീറ്ററും ആയിരിക്കും.